ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശകാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് നമ്മള് 13ാമത്തെ മന്ത്രം അല്ലെ നമ്മൾ എടുക്കേണ്ടത്. അപ്പൊ നമ്മൾ 9, 10, 11 മന്ത്രം വിദ്യയുടെ അടിസ്ഥാനത്തില് ഗ്രൂപ്പ് തിരിച്ച് നമ്മൾ കണ്ടു. ഗ്രൂപ്പായിട്ട് നമ്മൾ പറഞ്ഞു, ഒന്നില് വിദ്യ എന്ന് പറഞ്ഞത് തെറ്റായ ആധ്യാത്മിക ജ്ഞാനവും അവിദ്യ ഭൗതിക ജ്ഞാനം രണ്ടും നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. അടുത്ത മന്ത്രത്തിൽ പറഞ്ഞു വിദ്യ കൊണ്ടൊരു ഫലം അവിദ്യ കൊണ്ടൊരു ഫലമാണെന്ന് കണ്ടു. മറ്റേത് പറഞ്ഞു രണ്ട് എന്ന് അറിയണം. വിദ്യയെ കുറിച്ച് അറിയണം, അവിദ്യയെ കുറിച്ച് അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് ജനന മരണ ചക്രത്തിൽ നിന്ന് മറികടക്കാൻ സാധിക്കും. അടുത്തത് നമ്മള് ആരാധനയുടെ അടിസ്ഥാനത്തിലാണ് ഗ്രൂപ്പ് തിരിക്കുന്നത് പറഞ്ഞു. 12, 13, 14. അതിൽ നമ്മൾ ഇന്നലെ പരമസത്യത്തിന്റെ ബ്രഹ്മത്തെ ആരാധിക്കുന്നവരും പിന്നെ ദേവന്മാരെ ആരാധിക്കുന്നവരും എവിടേക്ക് പോകും? അന്ധകാരത്തിലേക്ക് പോകും എന്ന് പറഞ്ഞു. ഇനി അടുത്ത മന്ത്രത്തിൽ അപ്പൊ എന്തായിരിക്കും നമ്മൾ പറഞ്ഞത്? വിദ്യയിൽ എന്താ പറഞ്ഞത്? വിദ്യ ഭഗവാനെ കുറിച്ച് അറിയുന്നതുകൊണ്ട് ഒരു ഫലവും ദേവന്മാരെ കുറിച്ച് അറിയുന്നത് വേറൊരു ഫലമാണ്. അപ്പൊ ഇവിടെ എന്തായിരിക്കും പറയാം? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുമ്പോ ഒരു ഫലം കിട്ടും, ദേവന്മാരെ കുറിച്ച് അല്ലെ. വിദ്യ കൊണ്ട് പറഞ്ഞത് തിരിച്ചാണ്. വിദ്യ എന്ന് പറഞ്ഞാൽ ഭഗവാനെ കുറിച്ച് അറിയാം, അവിദ്യ എന്ന് വെച്ചാല് ഭൗതിക ജ്ഞാനം. രണ്ട് ഫലമാണ്. അപ്പൊ ഇവിടെ ഇതന്നെ ഭഗവാൻ ആരാധിക്കുന്നവര് ഭഗവാന്റെ ലോകത്തേക്ക് പോകും, ദേവന്മാരെ ആരാധിക്കുന്നവര് ദേവന്മാരുടെ ലോകത്തിലേക്ക് പോകും. അതാണ് മന്ത്രം 13 പറയുന്നത്. നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. മന്ത്രം 13. അന്യത് ഏവാഹു സംഭവാത് അന്യത് ആഹൂര സംഭവാത് ഇതി ശുശ്രുമധീരാണാം യേനസ്തദ്വിജചക്ഷിരേ. അന്യത് ഏവാഹു സംഭവാത് അന്യത് ആഹൂര സംഭവാത് ഇതി ശുശ്രുമധീരാണാം യേനസ്തദ്വിജചക്ഷിരേ. ഇതേപോലെ തന്നെ 10ാമത്തെ മന്ത്രം നമുക്ക് നോക്കാം. അന്യത് ഏവാഹുർ വിദ്യയ അന്യത് ആഹൂര വിദ്യയ ഇതി ശുശ്രുമധീരാണാം യേനസ്തദ്വിജചക്ഷിരേ. അവിടെ വിദ്യ അവിദ്യക്ക് പകരം ഇവിടെ സംഭവാത് അസംഭവാത് എന്ന് പറയുന്നത്. സംഭവാത് എന്ന് വെച്ചാൽ ആരാണ്? ഭഗവാൻ. സംഭൂതി എന്ന് പറഞ്ഞ പോലെ ഇവിടെ സംഭവാത് പരമദിവ്യോത്തമ പുരുഷൻ. അസംഭവാത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരാണ്? പരമമല്ലാത്തതിനെ ആരാധിക്കുന്നത് ദേവന്മാരാണ് എന്ത് അസംഭവാത് എന്ന് പറയുന്നത്. ചൊല്ലാം ഒന്നൊരു പ്രാവശ്യം എല്ലാവരും ചൊല്ലാം മന്ത്രം.
മാതാജി ഒന്നും കേൾക്കുന്നില്ല. സോറി. ഹരേ കൃഷ്ണ. വിവർത്തനം ശ്രീലപ്രപാദിക്ക് ഇവിടെ എന്താ പറയണത്? സർവകാരണങ്ങൾക്കും കാരണമായതിനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു തരത്തിലുള്ള ഫലം, സർവകാരണങ്ങൾക്കും കാരണമായതിനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു തരത്തിലുള്ള ഫലവും, ആ പരമോന്നതമല്ലാത്തതിന് അതിനാരാധിക്കുന്നത് കൊണ്ട് വേറൊരു തരത്തിലുള്ള ഫലവും കിട്ടുമെന്ന് ഉന്നത അധികാരികളിൽ നിന്ന്, അതായത് ധീരന്മാരിൽ നിന്നും കേട്ടിട്ടുണ്ട്. അപ്പൊ സർവകാരണങ്ങൾക്കും കാരണൻ ആരാണ്? ഭഗവാൻ അല്ലെ. ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. ആരാണ്? ഭഗവാൻ. ആ ഭഗവാനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു ഫലം ലഭിക്കും. പിന്നെ പരമോന്നതമല്ലാത്തതിന്, അതാരാണ്? ദേവന്മാര്. അവരെ ആരാധിക്കുന്നത് കൊണ്ട് മറ്റൊരു തരത്തിലുള്ള ഫലം ലഭിക്കുമെന്ന് ആരിൽ നിന്ന് കേട്ടിട്ടുണ്ട്? ഉദിശുശ്രുമധീരാനാം, ഉന്നതാധികാരികളിൽ നിന്ന് കേട്ടിട്ടുണ്ട് എന്നാണ് ഈ മന്ത്രത്തിൽ പറയുക. ഭഗവാൻ ആരാധിക്കുന്നത് കൊണ്ട് ഒരു തരത്തിലുള്ള ഫലവും, പരമോന്നതമല്ലാത്തതിന് ദേവന്മാരെ ആരാധിക്കുന്നത് കൊണ്ട് വേറൊരു തരത്തിലുള്ള ഫലവും ലഭിക്കുമെന്ന് ഉന്നതാധികാരികളിൽ നിന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ നമ്മള് വിദ്യയിൽ എന്താ പറഞ്ഞത്? വിദ്യ കൊണ്ട് ഒരു ഫലവും അവിദ്യ കൊണ്ട് വേറൊരു ഫലവുമാണെന്ന് ആരിൽ നിന്ന് കേട്ടിട്ടുണ്ട്? ധീരന്മാരിൽ നിന്ന് കേട്ടിട്ടുണ്ടെന്നാണ് 10ാമത്തെ മന്ത്രത്തിൽ നമ്മൾ പഠിച്ചത്. അപ്പൊ ഇവിടെ പറയുന്നത് ഭഗവാനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു ഫലവും ദേവന്മാരെ ആരാധിക്കുന്നത് കൊണ്ട് വേറൊരു ഫലമാണെന്ന് ഉന്നതാധികാരികളിൽ നിന്ന് അല്ലെങ്കിൽ ധീരന്മാരിൽ നിന്നും കേട്ടിട്ടുണ്ട്. മനസ്സിലായോ? മനസ്സിലായി മാതാജി. ഭാവാർത്ഥത്തിൽ എന്താ പറയുന്നത്? യഥാർത്ഥ ആചാര്യന്മാരിൽ നിന്നും ശ്രവിക്കാത്ത പക്ഷം ആത്മീയ ജ്ഞാനത്തിന്റെ ശരിയായ സൂത്രവിദ്യ അറിയില്ല. അപ്പൊ ഈ ജ്ഞാനം നമ്മൾ ആരിലൂടെയാണ് നേടേണ്ടത്? യഥാർത്ഥത്തിലുള്ള ആചാര്യന്മാരിൽ നിന്നാണ് ഈ ജ്ഞാനം നമ്മൾ നേടാനായിട്ട് ശ്രമിക്കേണ്ടത്. എങ്കിൽ മാത്രമേ ആ ജ്ഞാനത്തിന്റെ ശരിയായ സൂത്രവിദ്യ നമുക്ക് അറിയുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ആചാര്യന്മാരെന്ന് പറയുന്നത് ആരാണ്? ആ ഗുരുശിഷ്യ പരമ്പരയിലൂടെ വരുന്ന ആ വ്യക്തികളിൽ നിന്നായിരിക്കണം ആത്മീയ ജ്ഞാനം നമ്മൾ നേടാനായിട്ട് ശ്രമിക്കേണ്ടത്. ഭഗവത്ഗീത 9:25 പിതൃക്കളെ ആരാധിക്കുന്നവർ പിതൃക്കളുടെ ലോകത്തിലെത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇവിടെ തന്നെ കഴിയാൻ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്ന സമഗ്ര ഭൗതികവാദികൾ ഈ ലോകത്ത് തന്നെ ശേഷിക്കും. അപ്പൊ നമ്മള് ആരെയാണ് ആരാധിക്കുന്നത്? അവരുടെ ലോകത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, പിതൃക്കളെ ആരാധിച്ച പിതൃക്കളുടെ ലോകത്ത് പോകും. ഇവിടെ നിൽക്കണമെങ്കിൽ, ഈ ഭൂമിയിൽ നിൽക്കണമെങ്കിൽ എന്താണ്? അതിന് ഭൗതികവാദികൾക്ക് അവര് ഇവിടെ തന്നെ ശേഷിക്കും. മറ്റാരെയും ആരാധിക്കാതെ സർവകാരണനായ ശ്രീകൃഷ്ണ ഭഗവാനെ മാത്രം ആരാധിക്കുന്ന ഭക്തന്മാർ ആധ്യാത്മിക നഭോമണ്ഡലത്തിൽ അദ്ദേഹത്തെ പ്രാപിക്കും. അപ്പൊ ഭഗവാനെ ആരാധിക്കുന്നവര് ഭഗവാന്റെ ലോകത്തിലേക്കും പോകും. അംഗീകൃത ശിഷ്യ പരമ്പരയിൽപ്പെട്ട വിശ്വാസിനായ ആത്മീയ ഗുരുവിൽ നിന്ന് ജ്ഞാനം ലഭിക്കാത്ത പക്ഷം ഒരാൾക്ക് ജ്ഞാനം യഥാരൂപം ലഭിക്കില്ല. ഭഗവാൻ ഭഗവത്ഗീതയിൽ അർജുനനോട് പറയുന്നുണ്ടല്ലേ. അപ്പൊ എത്ര നമ്മൾ പഠിക്കാൻ നോക്കിയാലും ആ ഗുരുശിഷ്യ പരമ്പരയിൽപ്പെട്ട വിശ്വാസിനായ ഒരു ആചാര്യൽ നിന്നായിരിക്കണം നമ്മൾ എന്ത് നേടേണ്ടത്? ഈ ഒരു ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കേണ്ടത്. അല്ലാത്ത പക്ഷം നമുക്ക് ആ ജ്ഞാനത്തിന്റെ യഥാരൂപം മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ഈ അറിവെല്ലാം നമുക്ക് എന്തിനു വേണ്ടിയിട്ടാണ്? ആത്മസാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ നമുക്ക് അതിന് സാധിക്കാതെ വരുന്നു. ഭഗവാൻ എന്താ ഭഗവത്ഗീതയിൽ പറയുന്നത്? ഏവം പരമ്പരാ പ്രാപ്തം ഇമം രാജർഷയോ വിദുഹു സകാലേ നേഹ മഹതാ യോഗ നഷ്ട പരം തപ. ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അതിനെന്ത് സംഭവിച്ചു? അത് നഷ്ടപ്പെട്ടു പോവുകയും ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും അത് നഷ്ടപ്പെട്ടു പോവുകയും ചെയ്തു. ഭഗവാൻ പറയുന്നതാണ് ഭഗവത്ഗീതയിൽ. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭൂമിയിൽ ജീവിച്ചിരുന്ന കാലത്ത് ഭഗവത്ഗീതയിൽ വർണ്ണിച്ച തരത്തിലുള്ള ഭക്തിയോഗം വികലമാക്കപ്പെട്ടിരുന്നു. അതായത് ഭഗവാൻ ഇവിടെ ഭൂമിയിൽ ഉണ്ടായിരുന്ന സമയത്ത് എന്താണ്? നമ്മൾ ഭഗവത്ഗീതയിൽ വർണ്ണിച്ച തരത്തിലുള്ള ഭക്തിയോഗം വികലമാക്കപ്പെട്ട അവസ്ഥയിലായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഭഗവാൻ പിന്നെ ആരെ തെരഞ്ഞെടുക്കുന്നത്? അർജുനനെ, ഭഗവാന്റെ സുഹൃത്തും വിശ്വസ്തനായിട്ടുള്ള ഭക്തനുമായിട്ടുള്ള അർജുനനെ തെരഞ്ഞെടുക്കുന്നതും ആ ശിഷ്യ പരമ്പര പുനഃസ്ഥാപിക്കേണ്ടി വന്നതും നമ്മൾ പഠിച്ചതാണ്. അതൊക്കെ തന്റെ ഭക്തരും സ്നേഹിതരും ആയതുകൊണ്ടാണ് ഭഗവത്ഗീത തത്വങ്ങൾ അർജുനനെ ഗ്രഹിക്കാൻ കഴിഞ്ഞതെന്നും ഭഗവാൻ ഭഗവത്ഗീതയില് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഭഗവാന്റെ ഭക്തരും സ്നേഹിതനും പറഞ്ഞത്. ഇന്നത്തെ കാലത്ത് ഭഗവത്ഗീതയ്ക്ക് നിരവധി വിവർത്തകരും വ്യാഖ്യാതാക്കളും ഉണ്ട്. അവർ ഗീതയുടെ പേരിൽ സകലവിധ അസംബന്ധങ്ങൾ ഉന്നയിക്കുന്നു. അപ്പൊ ഇന്ന് നമുക്കറിയാം ഭഗവത്ഗീതയ്ക്ക് കുറെ വ്യാഖ്യാതാക്കളുണ്ട്. അവരെന്താ ചെയ്യുന്നത്? കുറെ കേൾക്കണില്ലല്ലോ മുറിഞ്ഞു കേൾക്കണു. എല്ലാവർക്കും മുറിഞ്ഞാ കേൾക്കണേ? അല്ല മാതാജി, എനിക്ക് പ്രോബ്ലം പ്രോബ്ലം ആണെന്ന് നോക്കിക്കോളൂ ട്ടാ.
അപ്പൊ ഇന്ന് കുറെ വ്യാഖ്യാതാക്കളുണ്ട്. ഭഗവത്ഗീതയ്ക്ക് കുറെ പേര് വിവർത്തനം ചെയ്തിട്ടുണ്ട്. അപ്പോ അത് തന്നെ അവരുടെ തന്നെ രീതിയിൽ അസംബന്ധങ്ങൾ ഉന്നയിക്കുകയായിരിക്കും ചെയ്യേണ്ടാവുക. അത്തരത്തിലുള്ള വ്യാഖ്യാതാക്കൾ ഭഗവാനിലോ അവിടുത്തെ അനശ്വരധാമത്തിലോ വിശ്വസിക്കുന്നില്ല. അപ്പൊ ഭഗവത്ഗീതയ്ക്ക് വ്യാഖ്യാനം എഴുതും ഭക്തൻ എഴുതുമ്പോഴാണ് എന്ത് വരുന്നത്, അതിൽ ഭക്തി വരുന്നത്. അല്ലാത്തവര് ഭഗവാനിൽ വിശ്വസിക്കാത്ത അല്ലെങ്കിൽ ഭഗവാന്റെ ധാമത്തിൽ വിശ്വസിക്കാത്തവർക്ക് എന്ത് സാധിക്കില്ല, ആ ഭക്തിയിലൂടെ ഭഗവത്ഗീതയ്ക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല, വിവർത്തനം ചെയ്യാനായിട്ട് സാധിക്കില്ല. മറ്റെല്ലാ ആരാധന രീതികളും ഉപേക്ഷിച്ച് ഭഗവാനെ മാത്രം ശരണം പ്രാപിക്കാനാണ് ഭഗവാൻ ഭഗവത്ഗീതയിൽ ഉപദേശിക്കുന്നത്. സർവധർമാൻ പരിത്യജ മാമേകം ശരണം വ്രജ എന്നാണ് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നത്. അപ്പൊ ഭഗവാനെ ആരാധിക്കാത്തവർ എല്ലാ പാതകളും ഒരേ ലക്ഷ്യത്തിൽ എത്തിക്കുമെന്ന തെറ്റായ ധാരണയാൽ യഥാർത്ഥ പാതയിൽ നിന്നും വഴിതെറ്റിക്കപ്പെടുന്നു. അപ്പൊ ഭഗവാൻ ആരാധിക്കാത്തവർ എന്താ പറയണത്, ആരാധിച്ചാലും എല്ലാതും ഒരേ വഴിക്ക് പോകുന്നതാണ്, എല്ലാം ഒരു ലക്ഷ്യത്തിലേക്ക് എത്തും എന്നുള്ള തെറ്റായ ധാരണ കൊണ്ട് യഥാർത്ഥ പാതയിൽ നിന്നും അവരെന്ത് ചെയ്യും, വഴിതെറ്റിക്കപ്പെടും. ഭഗവത്ഗീതയിൽ കൃഷ്ണൻ പറയുന്നു, അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ഭൂതാ ഭാവാ സമന്വിത. അപ്പൊ ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്, എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്, ഇത് പൂർണ്ണമായിട്ട് മനസ്സിലാകുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും. അപ്പൊ എല്ലാ ആധ്യാത്മികമായിട്ടുള്ളതും ഭൗതികമായിട്ടുള്ള എല്ലാത്തിന്റെയും ഉറവിടം ആരാണ്, ഭഗവാൻ തന്നെയാണ്. ഇത് മനസ്സിലാക്കുന്ന ബുദ്ധിമാന്മാര് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുകയും ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യുന്നു. ബ്രഹ്മ വിഷ്ണു മഹേശ്വരൻ എന്നിവരുടെയും സർവ്വതിന്റെയും സ്രഷ്ടാവ് താനാണെന്ന് അഹം സർവസ്യ പ്രഭവ എന്ന പദം സൂചിപ്പിക്കുന്നു. അപ്പൊ ബ്രഹ്മാവിനായാലും വിഷ്ണുവിനായാലും മഹാദേവനെ ശിവനെ ആയാലും ആരാണ് സൃഷ്ടിച്ചത്, ഭഗവാൻ തന്നെയാണെന്ന് എന്തുകൊണ്ട് പറയണം, ഇവിടെ അഹം സർവസ്യ പ്രഭവ എന്ന പദം കൊണ്ട് സൂചിപ്പിക്കുന്നു. മാത്രമല്ല ബ്രഹ്മാവിന് ആ വൈദിക ജ്ഞാനം ഉപദേശിച്ചതും ഭഗവാൻ തന്നെയാണെന്ന് ഗോപാലതോപനിഷത്തിൽ ഭഗവാൻ പറയുന്നു. ബ്രഹ്മാവിന് അജ്ഞാനം പകർന്നു കൊടുത്തത് ഭഗവാൻ തന്നെയാണെന്ന് ഗോപാലതോപനിഷത്തില് ഭഗവാൻ പറയുന്നു. ഇനി നാരായണോപനിഷത്തിൽ പറയുന്നു, പരമപുരുഷൻ ജീവജാലങ്ങളെ സൃഷ്ടിക്കാൻ ഇച്ഛിച്ചു. നാരായണൻ നിന്ന് ബ്രഹ്മാവ് ജാതനായി നാരായണൻ പ്രജാപതികളെ സൃഷ്ടിച്ചു, ഇന്ദ്രനെയും അഷ്ടവസുക്കളെയും സൃഷ്ടിച്ചു, 11 രുദ്രന്മാരെ സൃഷ്ടിച്ചു, 12 ആദിത്യന്മാരെ സൃഷ്ടിച്ചു. ഈ നാരായണൻ എന്ന് പറയുന്നത് ആരാണ്, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഒരു രൂപവിസ്തരണമാണ്. അപ്പൊ നാരായണൻ കൃഷ്ണനും ആര് തന്നെയാണ്, ഒരാൾ തന്നെയാണ്. അപ്പൊ നാരായണൻ നിന്നാണ് അഷ്ടവസുക്കൾ വന്നത്, 11 രുദ്രന്മാര്, 12 ആദിത്യന്മാര്, ഇതൊക്കെ ആരിൽ നിന്നാ വന്നത്, നാരായണൻ നിന്നാണ്. ഈ നാരായണൻ എന്ന് പറയുന്നത് ഭഗവാൻ കൃഷ്ണന്റെ രൂപവിസ്തരണമാണ്. ദേവകി പുത്രനായ ശ്രീകൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷനെന്നും ഇതേ ഉപനിഷത്ത് പ്രസ്താവിക്കുന്നു. അപ്പൊ ആരാണ് ഈ പരമദിവ്യോത്തമ പുരുഷൻ, അതും ക്ലിയർ ആയിട്ട് പറയുന്നത് ദേവകി പുത്രനായ ശ്രീകൃഷ്ണനാണ് ആ പരമദിവ്യോത്തമ പുരുഷനെന്നും ഇതേ ഉപനിഷത്തില് പ്രസ്താവിക്കുന്നുണ്ട്. എല്ലാ വൈദിക സാഹിത്യവും നാരായണൻ അഥവാ കൃഷ്ണൻ തന്നെയാണെന്നും സർവ്വകാരണങ്ങൾക്കും കാരണഭൂതനെന്നും ഉറപ്പിച്ചു പറയുന്നു. അപ്പൊ എല്ലാ ശാസ്ത്രങ്ങളിലും എന്ത് പറയുന്നുണ്ട്, ഈ നാരായണനും കൃഷ്ണനും ഒന്ന് തന്നെയാണ്, സർവ്വകാരണങ്ങൾക്കും കാരണഭൂതനും അദ്ദേഹമാണെന്ന് ഉറപ്പിച്ചു പറയുന്നു. എല്ലാ കാരണങ്ങൾക്കും കാരണനും ആനന്ദദായകനുമായ ഗോവിന്ദൻ അഥവാ കൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷനെന്ന് ബ്രഹ്മസംഹിതയിലും പറയുന്നു. അപ്പൊ ബ്രഹ്മസംഹിതയിലും പറയുന്നത് എന്താണ്, എല്ലാ കാരണങ്ങൾക്കും കാരണനും ആനന്ദദായകനുമായിട്ടുള്ള ഗോവിന്ദൻ അഥവാ കൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷനെന്ന് ബ്രഹ്മസംഹിതയും പറയുന്നുണ്ട്. സർവകാരണ അതാണ് ബ്രഹ്മസംഹിതയിലും പറയുന്നത്. മഹാജ്ഞാനികളും വേദങ്ങളും നൽകുന്ന തെളിവുകളിൽ നിന്ന് ഗ്രഹിച്ച് ശ്രീകൃഷ്ണനെ സർവസ്വമായി ആരാധിക്കുന്നതിൽ മാത്രം ഉറച്ചു നിൽക്കുന്നവരെ ഭൂത എന്ന് വിളിക്കുന്നു. അപ്പൊ ഭൂത എന്ന് പറഞ്ഞാല് ഭഗവാൻ കൃഷ്ണനെ സർവസ്വമായിട്ട് കരുതി ഭഗവാനെ മാത്രം ആരാധിക്കുന്നവരാണ് ആര്, ബുധ എന്ന് പറയുന്നത്. ഭഗവാനെ ആരാധിക്കുന്നവരെ ബുധ എന്ന് വിളിക്കുന്നു. വിശ്വാസങ്ങളല്ലാത്തവരെ മൂഢന്മാർ എന്ന് ഭഗവത്ഗീത 9-ാം അധ്യായം 11-ാം ശ്ലോകത്തിൽ വിവരിക്കുന്നു. മൂഢന്മാർ പരമപുരുഷനെ നിന്ദിക്കുന്നു, കാരണം അവർക്ക് ആചാര്യന്മാരിൽ നിന്നുമുള്ള പൂർണ്ണമായ ജ്ഞാനം ലഭിച്ചിട്ടില്ല. അപ്പൊ മൂഢന്മാർ എന്ത് ചെയ്യും, ഭഗവാനെ നിന്ദിക്കും. കാരണം എന്താണ്, അവർക്ക് ആചാര്യന്മാരിൽ നിന്നുള്ള ഒരു പൂർണ്ണമായ ജ്ഞാനം ലഭിക്കാത്തത് കൊണ്ട് അവര് ഭഗവാനെ നിന്ദിക്കുന്നു. ഭഗവത്ഗീത ശ്രവിക്കുന്നതിന് മുമ്പ് അർജുനൻ ഭൗതിക നീർച്ചുഴിയിൽപ്പെട്ട് കുടുംബം, സമൂഹം, വർഗം എന്നിവയോടുള്ള അടുപ്പത്താൽ അസ്വസ്ഥനായിരുന്നു. അപ്പൊ ഭഗവത്ഗീത ശ്രവിക്കുന്നതിന് മുമ്പ് അർജുനൻ എങ്ങനെയായിരുന്നു, ആ ഭൗതികമായ നീർച്ചുഴിയിൽ പെട്ടിട്ട് കുടുംബം, സമൂഹം, വർഗം എന്നിവയോടുള്ള അടുപ്പത്താൽ അസ്വസ്ഥനായിരുന്നു അർജുനനും.
വൈദിക വിജ്ഞാനമായ ഭഗവത്ഗീത ശ്രവിച്ച് ബുധനായി തീർന്നപ്പോൾ സ്വന്തം തീരുമാനം മാറ്റുകയും കുരുക്ഷേത്ര യുദ്ധം സജ്ജീകരിച്ച കൃഷ്ണന്റെ ആരാധകനായി തീരുകയും ചെയ്തു. അപ്പൊ വൈദിക വിജ്ഞാനമായിട്ടുള്ള ഭഗവത്ഗീത ശ്രവിച്ച് ബുധനായി തീർന്നപ്പോ സ്വന്തം തീരുമാനം മാറ്റി അദ്ദേഹം ആരായിട്ട് മാറി? ഭഗവാന്റെ ആരാധകനായിട്ട് മാറി. അപ്പൊ ബന്ധുക്കളെന്ന് വിളിക്കപ്പെടുന്നവരായിട്ട് യുദ്ധം ചെയ്താണ് അർജുനൻ എന്ത് ചെയ്തത്? ഭഗവാനെ ആരാധിച്ചത്. അപ്പൊ അർജുനൻ എങ്ങനെയാണ് ഭഗവാൻ ആരാധിച്ചത്? യുദ്ധം ചെയ്തുകൊണ്ടാണ് ഭഗവാനെ അർജുനൻ ആരാധിച്ചത്. ഭഗവാൻ സംഭൂത അഥവാ ജനനത്തിന്റെയും നിലനിൽപ്പിന്റെയും പ്രഭവ സ്ഥാനവും ജന്മാദ്യസിഹത അഥവാ നാശത്തിന് ശേഷം അവശേഷിക്കുന്ന സംഭരണിയെന്നും ഭാഗവതത്തിൽ എന്താ പറയുന്നത്? അഭിജ്ഞൻ. ഭഗവാൻ അഭിജ്ഞൻ അഥവാ പൂർണ്ണ ബോധവാനാണെന്നും പറയുന്നു. അപ്പോൾ ഇവിടെ ഭഗവാന് എന്തൊക്കെയാ പറയുന്നത്? സംഭൂത അഥവാ ജനനത്തിന്റെയും നിലനിൽപ്പിന്റെയും പ്രഭവ സ്ഥാനം ഭഗവാനാണ്. ജന്മത്യാസിഹിത അഥവാ നാശത്തിന് ശേഷം അവശേഷിക്കുന്ന സംഭരണി എന്നും പറയുന്നു. പിന്നെന്താ പറയണത്? ഭാഗവതത്തില് അഭിജ്ഞനാണ്, പൂർണ്ണ ബോധവാനാണ്, പൂർണ്ണാഭിജ്ഞൻ, എല്ലാം അറിയുന്നവനാണ് ആര്? ഭഗവാൻ എന്ന് പറയുന്നുണ്ട്. പൂർണ്ണ ബോധവാനാണെന്നും പറയുന്നു. ഭൂതം, വർത്തമാനം, ഭാവി എന്നിവയെ പറ്റി പൂർണ്ണ ബോധവാനാണെന്നും ബ്രഹ്മാവും ശിവനും ദേവന്മാരും ഉൾപ്പെടെ ആരും തന്നെ ഭഗവാനെ പൂർണ്ണമായിട്ട് അറിയുന്നില്ലെന്നും ഭഗവാൻ ഭഗവത്ഗീതയില് പറയുന്നു. വൈദ്യസഹായം, സാമൂഹ്യ സഹായം, വിദ്യാഭ്യാസ സൗകര്യം എന്നീ രീതിയിൽ മനുഷ്യ സേവനം നടത്തുന്ന അതേ അവസരത്തിൽ തന്നെ കശാപ്പുശാലകളിൽ പാവപ്പെട്ട മൃഗങ്ങളുടെ തൊണ്ടയിറക്കുന്നത് ജീവജാലങ്ങൾക്ക് ചെയ്യുന്ന യഥാർത്ഥ സേവനം. അപ്പൊ സേവനം രണ്ടു തരത്തിൽ ചെയ്യാം. ഒരു സൈഡിൽ നമ്മൾ എന്ത് ചെയ്യാണ്? വൈദ്യസഹായം ചെയ്യുന്നു, സാമൂഹ്യ സഹായങ്ങൾ ചെയ്യുന്നു, വിദ്യാഭ്യാസ സൗകര്യങ്ങൾ ചെയ്യുന്നു, അങ്ങനെ പലതരത്തിലും മനുഷ്യരെ സേവിച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ എന്ത് ചെയ്യും? കശാപ്പുശാലകളിൽ പാവപ്പെട്ട മൃഗങ്ങളുടെ തൊണ്ടയിറക്കും. ഇത് എന്തല്ല? അപ്പൊ ജീവജാലങ്ങൾ. അപ്പൊ ഇത് രണ്ടും ജീവാത്മാക്കളാണ്. ഒന്ന് മനുഷ്യന്റെ പുറമൂടിയുള്ളത്, ഒന്ന് മൃഗങ്ങളുടെ പുറമൂടിയുള്ളത്. അപ്പൊ ഇത് എന്തല്ല ശരിക്കും? യഥാർത്ഥ സേവനമല്ല എന്നാണ് പറയുന്നത്. ജീവജാലങ്ങൾ ജനനം, രോഗം, വാർദ്ധക്യം, മരണം എന്നീ ഭൗതിക ക്ലേശങ്ങളിൽ പലതരം ശരീരങ്ങളിൽ നിരന്തരം യാതനകൾ അനുഭവിക്കുന്നു. അവിടത്തെ മഹനീയ കൃത്യങ്ങളെ പറ്റിയുള്ള ശ്രവണവും ജപവുമാണ് അസ്വസ്ഥത നിറഞ്ഞ ഈ യുഗത്തിൽ അദ്ദേഹത്തെ ആരാധിക്കുന്നതിനുള്ള ലളിതമായ മാർഗം. അപ്പൊ ഇവിടെ ഭഗവാന്റെ നമ്മളെന്ത് പറഞ്ഞത്? ജന്മ, മൃത്യു, ജരാവ്യാധി, പലതരത്തിലുള്ള ക്ലേശങ്ങള് ഈ ശരീരത്തിൽ അനുഭവിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ അവിടെ ഭഗവാന്റെ ആ മഹനീയ കൃത്യങ്ങളെ പറ്റിയുള്ള ശ്രവണവും ജപവുമാണ് എന്ത്? അസ്വസ്ഥത നിറഞ്ഞ ഈ യുഗത്തിൽ അദ്ദേഹത്തെ ആരാധിക്കാനുള്ള ഏറ്റവും ലളിതമായ മാർഗം. അപ്പൊ ഇത്തരം കുറെ അസ്വസ്ഥതകൾ നിറഞ്ഞതാണ് നമ്മുടെ ഈ ലോകം. അപ്പൊ നമുക്ക് അതിന് ഭഗവാൻ ആരാധിക്കാനുള്ള മാർഗം എന്താണ്? ഇവിടെ ശ്രവണം, ജപവും. അതാണ് ഭഗവാന്റെ മഹനീയ കൃത്യങ്ങളെ കുറിച്ചുള്ള ശ്രവണം. അതെന്താണത്? ഭാഗവതം അല്ലെ? മഹനീയ കൃത്യങ്ങളെ കുറിച്ചുള്ള ശ്രവണം എന്ന് വെച്ചാൽ എന്താണ്? ഭാഗവതം കേൾക്കുക, പിന്നെ നാമം ജപിക്കുക. ഇതാണ് നമുക്ക് ഈ യുഗത്തില് ഭഗവാൻ ആരാധിക്കാനുള്ള ഏറ്റവും ലളിതമായ മാർഗം. എന്താണ്? ഭാഗവതം കേൾക്കുക, നാമം ജപിക്കുക. മാനസിക ഊഹാപോഹങ്ങൾ നടത്തുന്നവർ ഭഗവാന്റെ ലീലകൾ ഊഹാപോഹം എന്ന് കരുതുന്നു. അപ്പൊ മാനസിക ഊഹാപോഹങ്ങൾ നടത്തുന്നവർ എന്ത് വിചാരിക്കും? ഭഗവാന്റെ ലീലകള് ഊഹാപോഹമാണെന്നാണ് അവർ കരുതുന്നത്. അതിനാൽ അവർ അവയുടെ ശ്രവണത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയും നിഷ്കളങ്കരായ ജനതയുടെ ശ്രദ്ധ വ്യതിചലിപ്പിക്കാൻ അർത്ഥമില്ലാത്ത വാക്ജാലങ്ങൾ കണ്ടുപിടിക്കുകയും ചെയ്യുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അവര് അവ ശ്രവണത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നു. മാത്രമല്ല നിഷ്കളങ്കരായിട്ടുള്ള ജനങ്ങളുടെ ശ്രദ്ധ വ്യതിചലിപ്പിക്കാനായിട്ട് അർത്ഥമില്ലാത്ത പലതരത്തിലുള്ള വാഗ്ജാലങ്ങളെല്ലാം കണ്ടുപിടിച്ച് അതിനനുസരിച്ച് പ്രവർത്തിക്കും. എന്തിനാണ്? മറ്റുള്ളവരെ ഇതിൽ നിന്നും മാറ്റാൻ വേണ്ടി. ഭഗവാന്റെ ലീലകളൊക്കെ ഊഹാപോഹമാണ്. അതിൽ നിന്ന് ശ്രദ്ധ ചലിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് പലതരത്തിലുള്ള വാഗ്ജാലങ്ങളൊക്കെ കണ്ടുപിടിച്ച് ചെയ്യുകയും ചെയ്യും. ഉപനിഷത്തുകൾ പരോക്ഷമായി ആദിപുരുഷനായ ശ്രീകൃഷ്ണനിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിക്കുന്നു. അപ്പൊ ഉപനിഷത്തുകൾ നമ്മൾ എന്ത് ചെയ്യാണ്? ഭഗവാനിലേക്ക് നമ്മുടെ ശ്രദ്ധ കൊണ്ടുപോകാണ് ചെയ്യുന്നത്. അതിനാൽ ഉപനിഷത്തുകളുടെ സാരസംഗ്രഹമായ ഭഗവത്ഗീതയും ശ്രീമദ് ഭാഗവതവും ശ്രവിക്കേണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവത്ഗീത, ഭാഗവതം നമ്മൾ ശ്രവിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണെന്ന് ഇവിടെ ഉപനിഷത്തിൽ പറയാണത്. ഭഗവത് ലീലകൾ ശ്രവണം ചെയ്യുമ്പോൾ ഭക്തൻ ഭഗവാന്റെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നു. അപ്പൊ ഭഗവാന്റെ ലീലകൾ ശ്രവിക്കുമ്പോൾ, അതായത് ഭാഗവതം നമ്മൾ കേൾക്കുമ്പോൾ ആ ഭഗവാന്റെ ശ്രദ്ധ ഭക്തൻ പിടിച്ചു പറ്റും. ഇപ്രകാരം സഹൃദസ്ഥനായ ഭഗവാൻ ഭക്തന് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നു. അപ്പൊ എന്താണ്? തൽക്ഷണം തന്നെ നമ്മുടെ ഹൃദയത്തിൽ ഭഗവാൻ സ്ഥാനം ഉറപ്പിക്കുന്ന പറയണം. ഭാഗവതം കേട്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ തൽക്ഷണം ഭഗവാൻ ആ ഭക്തന്റെ ഹൃദയത്തിൽ സ്ഥാനം ഉറപ്പിച്ചുകൊണ്ട് നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകും. രാജസികവും താമസികവുമായ പ്രതികൃതിയുടെ ഗുണങ്ങളാൽ മലീമസമാക്കപ്പെട്ട ഭക്തഹൃദയങ്ങളെ ഭഗവാന്റെ ആന്തരിക പ്രചോദനങ്ങൾ പവിത്രീകരിക്കും. മാത്രമല്ല
നമ്മുടെ ഈ രജോ ഗുണവും തമോ ഗുണവും ഒക്കെ എന്താണ്? തമോ ഗുണം കൊണ്ട് മലിനമാക്കപ്പെട്ട നമ്മുടെ ഹൃദയം ഭഗവാന്റെ ആന്തരിക പ്രചോദനങ്ങൾ കൊണ്ട് പവിത്രീകരിക്കപ്പെടുകയും ചെയ്യും. ഒരു ഭക്തന് ഭഗവത് കരുണയാൽ രജോ തമോ ഗുണങ്ങൾ നീക്കി കിട്ടുന്നു. ഭക്തൻ ബ്രാഹ്മണ ലക്ഷണങ്ങൾ സത്വഗുണത്തിൽ അധിഷ്ഠിതനായി. അപ്പൊ അങ്ങനെ ഭക്തൻ എന്ത് ഗുണങ്ങൾ വരും? സത്വഗുണത്തില് അധിഷ്ഠിതനായി തീരാൻ സാധിക്കും. സത്വഗുണത്തിലേക്ക് നിൽക്കാനായിട്ട് ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണ്? ഭാഗവത ശ്രവണം തന്നെയാണ്. സത്വഗുണത്തിൽ നിൽക്കാനായിട്ട് ചെയ്യേണ്ടത് രാവിലെ ഭാഗവതം വായിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ആധ്യാത്മിക ഗുരുവിന്റെ മാർഗനിർദ്ദേശത്തിന്റെ പാത പിന്തുടർന്നാൽ ഏവർക്കും ബ്രാഹ്മണൻ എന്ന യോഗ്യത നേടാം. അപ്പൊ നമുക്കത് നേടണമെങ്കിൽ എന്ത് വേണം? ഒരു ഗുരു പറയുന്ന നിർദ്ദേശങ്ങൾ നമ്മൾ പാലിക്കുക. അങ്ങനെ നമുക്ക് സാധിക്കും? ഒരു ബ്രാഹ്മണന്റെ യോഗ്യതയിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഭഗവാന്റെ കാരുണ്യത്താൽ കലുഷിതമായ മനസ്സ് സ്ഫടിക തുല്യം ശുദ്ധമാവുകയും ചെയ്യും. ഒരാൾ ഈ തലത്തിൽ എത്തിക്കഴിഞ്ഞാൽ അയാൾക്ക് മുക്താത്മാവാകാനും ജീവിതത്തിന്റെ ഓരോ ചുവടുവെപ്പിലും ഭഗവാനെ ദർശിക്കാനും സാധിക്കും. അപ്പൊ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമുക്ക് കലുഷിതമായ മനസ്സ് സ്ഫടിക തുല്യം ശുദ്ധമാക്കാനോ, അതേപോലെ തന്നെ അത് പറഞ്ഞത് ഈ തലത്തിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാല് അയാൾക്ക് മുക്താത്മാവാകാനും ജീവിതത്തിന്റെ ഓരോ ചുവടുവെപ്പിലും ആരെ കാണാൻ സാധിക്കും? ഭഗവാനെ ദർശിക്കാനും ആ വ്യക്തിക്ക് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ വൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിത്തായ് ഗൗരപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ? ക്വസ്റ്റ്യൻ ആൻസർ കൂടി നോക്കല്ല, എന്നിട്ട് പറയാം. ഈശോപനിഷത്ത് എളുപ്പല്ലേ? ഉപദേശാമൃതത്തിനേക്കാൾ എളുപ്പല്ലേ ഈശോപനിഷത്ത്? അറ്റൻഡൻസ് ഇട്ടിട്ടില്ലല്ലേ? ഞാനൊരു മിനിറ്റ് നോക്കട്ടെ. അമ്പലത്തിൽ നിന്ന് വന്നു നോക്കട്ടെ. ഇത്തിരി സ്പീഡ് കൂടിയോന്നൊരു സംശയം. ഓ, ഞാനിതൊക്കെ അറിയണല്ലെന്ന് വെച്ചിട്ട് പറഞ്ഞു പോയത്. കാരണം ഇതൊക്കെ ഭഗവത്ഗീത കാര്യങ്ങൾ തന്നെയല്ലേ പറയുന്നുണ്ടായിരുന്നെ. അതെ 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 അതെ. ഞാൻ അങ്ങനെ പറഞ്ഞു വിട്ടത്. അറിയാത്തുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചോളൂ അപ്പോട്ടാ. കാരണം വെച്ചാ ഇത് ഫുള്ള് ഭഗവത്ഗീത തന്നെയല്ലേന്ന് വെച്ചിട്ടാ ഞാൻ പറയുന്നത്. ഇത് വന്നിട്ടില്ല കേട്ടോ, അറ്റൻഡൻസ് വന്നിട്ടില്ല. വരുമ്പോ ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ. അറ്റൻഡൻസിന്റെ ലിങ്ക് ആണ് നിങ്ങൾ ചോദിച്ചത്, അല്ലെങ്കിൽ ക്ലാസിന്റെ അറ്റൻഡൻസിന്റെ ലിങ്ക് രശ്മി മാതാജി ഇല്ലേ? ലിങ്ക് വന്നിട്ടില്ല, അറ്റൻഡൻസ് മാർക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. രശ്മി മാതാജി ഇല്ലെന്ന് കയറിയിട്ടില്ലേ? ഇല്ല തോന്നുന്നു. മാതാജി ഇല്ലേ? കയറിയിട്ടില്ല തോന്നുന്നു മാതാജി. ഓക്കെ, ഞാൻ സ്ക്രീൻഷോട്ട് എടുക്കാം. ക്വസ്റ്റ്യൻ ആൻസർ പതിമൂന്നാമത്തെ മന്ത്രത്തിലെ എന്താ നമ്മൾ പഠിച്ചത്? പുരുഷോത്തമനെ ആരാധിക്കുന്നതുകൊണ്ട് ഒരു ഫലവും അന്യദേവന്മാരെ രണ്ട് ഫലാണെന്നല്ലേ? ആത്മീയ ജ്ഞാനത്തിന്റെ ശരിയായ സൂത്രവിദ്യ അറിയാൻ കഴിയാത്തത് ആർക്കാണ്? വിശ്വാസരായ ആചാര്യന്മാരുടെ വചനങ്ങൾ ശ്രവിക്കാത്തവർ. പക്ഷെ ആത്മീയത്തിന്റെ ശരിയായ സൂത്രവിദ്യ അറിയുന്നത്. ആചാര്യന്മാരുടെ വചനങ്ങള് വിശ്വാസിരായിട്ടുള്ള ആചാര്യന്മാരുടെ കേട്ടോ. ഭഗവത്ഗീത 9-ാം അധ്യായം 25-ാം ശ്ലോകത്തിൽ എന്താ പറയുന്നത്? പിതൃക്കളെ ആരാധിക്കുന്നവർ പിതൃക്കളുടെ ലോകത്തിലെത്തും. ഭഗവാൻ ആരാധിക്കുക. നമ്മൾ ആ ശ്ലോകം നോക്കിയാൽ മതി. ഇതില് നോക്കണ്ട, ഭഗവത്ഗീതയിൽ നോക്കിയാൽ പറ്റത്. കാരണം ഇതിൽ ജസ്റ്റ് പറഞ്ഞിട്ടുണ്ടാവുള്ളല്ലോ. എങ്ങനെയുള്ളവർക്കാണ് ഭഗവാനെ മാത്രം ആരാധിക്കുന്ന ഭക്തന്മാർ. എങ്ങനെയുള്ളവർക്കാണ് ആധ്യാത്മിക രാമമണ്ഡലത്തിൽ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നത്? ഭഗവാനെ ആരാധിക്കുന്നവർക്ക് സാധിക്കും. ഭഗവത്ഗീത 18:66 ഭഗവാൻ എന്താണ് ഉപദേശിക്കുന്നത്? സർവധർമ്മങ്ങളും ത്യജിച്ച് ഭഗവാനിൽ ശരണം നേടിയാൽ സകല പാപ പ്രതികരണങ്ങളിൽ നിന്ന് മോചിപ്പിച്ചു കൊള്ളാൻ ഭയപ്പെടേണ്ടായ. എന്തുകൊണ്ടാണ് ഭഗവാനെ ആരാധിക്കപ്പെട്ടവർ യഥാർത്ഥ പാതയിൽ നിന്ന് വഴിതെറ്റിക്കപ്പെടുന്നത്? ഭഗവാനെ ആരാധിക്കുന്നവര് താൽക്കാലികമായ ആരാധനകളെല്ലാം തന്നെ ഒരേ ലക്ഷ്യത്തിൽ എത്തിക്കുമെന്ന ധാരണയാൽ യഥാർത്ഥ പാതയിൽ നിന്നും വഴിതെറ്റിക്കപ്പെടുന്നു. ഭഗവാൻ ആരാധിക്കാത്തവർ എന്നായിരിക്കില്ല, അത് ആരാധിക്കപ്പെടാത്തവർ.
ക്രിസ്ത്യൻ ഒക്കെ തെറ്റുണ്ട്. ഇതില് തെറ്റുണ്ട് കേട്ടോ. ഉം. ഭഗവാനെ ആരാധിക്കാത്തവരായിരിക്കും യഥാർത്ഥ പാതയിൽ നിന്ന് എഴുന്നേൽക്കപ്പെടുന്നത്. എല്ലാ പാദവും വെളിച്ചത്തിലെത്തണം. അല്ലെ? അഹം സർവസ്യ പ്രഭവ എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവരുടെയും സർവ്വതിന്റെയും സൃഷ്ടാവ് ഭഗവാനാണ്. ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ ഇവരുടെയും പിന്നെ സർവ്വത്തിന്റെയും സൃഷ്ടാവാണ് ഭഗവാനാണ്. അഥർവവേദത്തിലെ ഗോപാലതോമനിഷത്തിൽ പറയുന്നത് എന്താണ്? ബ്രഹ്മാവിന്റെ സൃഷ്ടിക്ക് മുമ്പുണ്ടായിരുന്നതും ബ്രഹ്മാവിന് വൈദികജ്ഞാനം ഉപദേശിച്ചതും ഭഗവാനാണെന്ന്. ഭഗവാനാണ് എല്ലാത്തിന്റെ ബ്രഹ്മാവിന് ഉപദേശിച്ചതൊക്കെ ആരാണ്? വൈദിക ജ്ഞാനം പകർന്നു കൊടുത്തത് ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. സൃഷ്ടിക്ക് മുമ്പ് ഉണ്ടായിരുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയായിരുന്നു. എന്താ പറഞ്ഞത്? പരമപുരുഷനായ നാരായണൻ ജീവജാലങ്ങളെ സൃഷ്ടിക്കാൻ ഇച്ഛിച്ചു. അങ്ങനെ നാരായണനിൽ നിന്ന് ബ്രഹ്മാവ് ജാതനായി. പ്രജാപതികളെയും ഇന്ദ്രനെയും അഷ്ടവസുക്കളെയും 11 രുദ്രന്മാരെയും 12 ആദിത്യന്മാരെയും നാരായണൻ സൃഷ്ടിച്ചു. ശ്രീകൃഷ്ണന്റെ രൂപവിസ്തരണമായതുകൊണ്ട് നാരായണനും കൃഷ്ണനും ഒന്നാണെന്നും ദേവകീപുത്രനായ ശ്രീകൃഷ്ണനാണ് പരമ ദിവ്യോത്തമ പുരുഷനെന്നും നാരായണ ഉപനിഷത്ത് പറയും. ഈ നാരായണൻ എന്ന് പറഞ്ഞത് ആരാണ്? ശ്രീകൃഷ്ണന്റെ കൃഷ്ണൻ തന്നെ. അതെ. ബ്രഹ്മസംഹിത 1-ാമത്തിൽ എന്താ പറഞ്ഞത്? 5-ൽ-1 എല്ലാ കാരണങ്ങൾക്കും ആദികാരണനും ആനന്ദദായകനുമായ ഗോവിന്ദ പരമ ദിവ്യോത്തമ പുരുഷൻ. ബുധ എന്നറിയപ്പെടുന്നവരാരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണനെ മാത്രം ഭഗവാനിലെ വിശ്വസിച്ച് ഭഗവാനെ മാത്രം ആരാധിക്കുന്നവരാണ് ബുധ എന്നറിയപ്പെടുന്നത്. ഭഗവാൻ വിശ്വവിത്തമില്ലാത്ത മൂഢന്മാർ എന്ന് വിളിക്കാൻ കാരണം എന്താണ്? ആചാര്യന്മാരിൽ നിന്ന് പൂർണ്ണമായ ജ്ഞാനം കിട്ടാത്തവര് പരമപുരുഷനെ നിന്ദിക്കുന്നു. അങ്ങനെയുള്ളവരെയാണ് മൂഢന്മാരെന്ന് പറയുന്നത്. അതായത് അവർക്ക് എന്തില്ല? ആചാര്യന്മാരിൽ നിന്ന് ശരിയായ ജ്ഞാനം, പൂർണ്ണമായ ജ്ഞാനം നേടാൻ സാധിച്ചിട്ടില്ല. അവര് ഭഗവാനെ നിന്ദിക്കുന്നവരാണ്. അതുകൊണ്ട് യുദ്ധത്തിൽ അർജുനൻ ഭഗവാനെ എങ്ങനെയാണ് ഭഗവാനിൽ നിന്ന് ഭഗവത്ഗീത ശ്രവിച്ച് ബുധനായി തീർന്നപ്പോൾ ബന്ധുക്കളെന്ന് വിളിക്കപ്പെടുന്നവരുമായി യുദ്ധം ചെയ്താണ് അർജുനൻ ഭഗവാനെ ആരാധിച്ചത്. അപ്പൊ എന്താണ്? യുദ്ധം ചെയ്തുകൊണ്ടാണ് ഭഗവാനെ ആരാധിച്ചത്. ആരാധിക്കുന്നത്. 77-26 ശ്ലോകത്തിൽ എന്താ ഭഗവത്ഗീതയിൽ പറയണത്? ഭൂതം, ഭാവി, വർത്തമാനം എന്നിവയെപ്പറ്റി പൂർണ്ണ ബോധവാനാണെന്നും ബ്രഹ്മാവും ശിവനും ദേവന്മാരും ഉൾപ്പെടെ ആരും ഭഗവാനെ പൂർണ്ണമായി അറിയുന്നില്ല എന്നും. ആർക്കും എന്തറിയില്ല? ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ട് അറിയാനായിട്ട് സാധിച്ചിട്ടില്ല. എല്ലാ ജീവജാലങ്ങളും ഭഗവാൻ എന്നതാണ്. ജീവജാലങ്ങൾ പലതരം ശരീരങ്ങളിൽ അനുഭവിക്കുന്ന യാതനകൾ ഏതൊക്കെയാണ്? ജനനം, രോഗം, വാർദ്ധക്യം, മരണം, ജരാവ്യാധി. അതെ. ഭാഗവത ശ്രവണവും ജപവും. അല്ലെ? ഭാഗവത ശ്രവണം, നാമജപം. ഇതാണ് ഈ കലിയുഗത്തില് ഭഗവാനെ ആരാധിക്കാനുള്ള ഏറ്റവും ലളിതമായ ഭാഗവത ശ്രവണവും നാമജപവും. എന്തുകൊണ്ടാണ് ഭഗവത്ഗീതയും ഭാഗവതവും ശ്രവിക്കണം എന്ന് പറയുന്നത്? ആദിപുരുഷനായ ശ്രീകൃഷ്ണനിലേക്ക് നമ്മുടെ ശ്രദ്ധ ഒന്ന് ഭഗവാൻ എന്താണ് സാധിക്കുന്നത്? ഭഗവാൻ തക്ഷണം നമ്മുടെ ഹൃദയത്തിൽ സ്ഥാനം അർപ്പിക്കും. നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഭഗവാൻ നൽകുകയും ചെയ്യും. ഭാഗവത ശ്രവണം ചെയ്യുമ്പോൾ ഒരു ഭക്തൻ ഉണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്? അത് നമ്മള് രജോഗുണത്തിൽ നിന്ന് മാറി നമ്മൾ സത്വഗുണത്തിൽ സ്ഥിരമാകാൻ നമുക്ക് സാധിക്കും. ഭാഗവത ശ്രവണം രാവിലെ നമ്മൾ ഭാഗവത ശ്രമിക്കുന്നതിന്റെ ഏറ്റവും പ്ലസ് പോയിന്റ് എന്താണെന്നറിയോ? നമുക്ക് സത്വഗുണത്തിൽ നിൽക്കാൻ പറ്റും. സത്വഗുണത്തില് നമുക്ക് നിൽക്കാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം. പക്ഷെ അത് എന്താ പറഞ്ഞത്? ഓക്കെ, അത് അടുത്തത് സംഭവാത് അസംഭവാത് എന്നീ പദങ്ങളുടെ അർത്ഥം. സകല കാരണങ്ങൾക്കും കാരണനായ പ്രഭുവിനെ ആരാധിക്കുന്നതാണ് സംഭവാത്. പരമമല്ലാത്തതിനെ ആരാധിക്കുന്നത് അസംഭവം. സംഭവം എന്ന് വെച്ചാല് ഭഗവാനാണ്
ഭഗവാനാണ് ആര് സംഭവാദം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരമദിവ്യാന്തമോപുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനാണ് ആര് സംഭവാദം എന്ന് പറയുന്നത്. അസംഭവാദം എന്ന് പറയുന്നത് അതിദേവതകളാണ്. ആരാണ്? ദേവന്മാര്, അല്ലെങ്കിൽ പരമമല്ലാത്തത്. അതാണ് ആര്? ദേവന്മാരെയാണ് അവിടെ പറയുന്നത്. അതാണ് എന്ത് പറയുന്നത്? നമ്മുടെ നേരത്തെ മന്ത്രത്തില് സംഭൂതി അസംഭൂതി എന്നാ പഠിച്ചത്. ഇവിടെ പറയുന്നത് സംഭവാദ് അസംഭവാദ് എന്നാ പറയുന്നത്. അപ്പൊ ഇവിടെ ഇതിൽ നമുക്ക് മനസ്സിലായത് എന്താണ്? 9, 10, 11 കണക്ട് ചെയ്തിട്ട് തന്നെ പോകാം. അപ്പൊ ആ 3 മന്ത്രം പഠിച്ച ഈ 3 മന്ത്രം നമുക്ക് അറിയാൻ പറ്റും അല്ലെ? എളുപ്പമല്ലത്?